हरे कृष्णा कृष्ण कृष्ण हरे हरे, कृष्णा माता जी हरे प्रणाम। राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्णा चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 16-ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നു. ഇന്ന് നമ്മൾ ദേവാസുര സമ്പദ് വിഭാഗ യോഗം എന്നുള്ള അധ്യായമാണ്. 24 ശ്ലോകങ്ങളുള്ള ദേവാസുര ഭാവങ്ങൾ എന്നുള്ള. ഇന്നലെ നമ്മൾ കണ്ടു അല്ലെ, ഈ ഭൗതിക ലോകമാകുന്ന അല്ലെങ്കിൽ തലകീഴായ അശ്വത്ഥം വൃക്ഷത്തിനെ കണ്ടു അല്ലെ. ഈ ഭൗതിക ബന്ധനങ്ങള് ഒക്കെ മനസ്സിലാക്കി വൈദിക ജ്ഞാനം നേടുകയാണ് നമ്മൾ വേണ്ടത് അല്ലെ. ഭഗവാൻ കൃഷ്ണനെ അറിയാൻ പറ്റും. ഇപ്പോ ബുദ്ധിമാന്മാര് അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുകയും ഭക്തിയുത സേവന മാർഗത്തിൽ ഏർപ്പെടുകയും എല്ലാം ചെയ്യും അല്ലേ. അങ്ങനെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം. ശ്രീകൃഷ്ണനെ പറ്റി ആ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുക അല്ലെ. സമ്പൂർണ്ണ ജ്ഞാനം നേടുക, ശരണം പ്രാപിക്കുക, ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാവുക അല്ലെ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത് വേദവിദേവ ചാഹം എന്നുള്ള ഉജ്ജ്വലമായ ശ്ലോകം നമ്മൾ കണ്ടു. സർവജീവികളുടെയും ഹൃദയത്തില് ഭഗവാൻ വാഴുന്നുണ്ട് അല്ലെ. സ്മരണ, ജ്ഞാനം, മറവി എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. പിന്നെ വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് പുരുഷോത്തമൻ അല്ലെ, ഉത്തമ പുരുഷൻ. ആധ്യാത്മിക സുഖം അതാണ് നാശമില്ലാത്തത്, ശാശ്വതമായത്. ഈ ഭൗതിക സുഖമൊക്കെ ക്ഷണികമാണ്, തുച്ഛമാണ് എന്നറിയണം. ഇപ്പോ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് 2 കാറ്റഗറിയിലുള്ള വ്യക്തികളെ കുറിച്ചാണ്. 2 പ്രകാരത്തിലുള്ള ഗുണങ്ങള് കൈവശമുള്ള വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇപ്പൊ ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നവരും വരാൻ കൂട്ടാക്കാത്തവര്, ദുരാത്മാക്കള് ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നില്ല.
അതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. രണ്ടു തരം മനുഷ്യരുണ്ട്. ഡിവൈൻ ക്വാളിറ്റി ഉള്ളവരുണ്ട്, അല്ലെ, ദൈവികത, അതല്ല ആസുരീകത ഉള്ളവരുമുണ്ട്. അപ്പൊ നമ്മള് സത്വഗുണാണ് ഉണ്ടാവേണ്ടത് നമുക്ക്, അല്ലെ. ഇപ്പൊ ദൈവികത, ദേവീ പ്രകൃതി, ആസുരി പ്രകൃതി, അതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുക. ഇപ്പോ വ്യാസ വിരചിതമായ മഹാഭാരതം നമുക്കറിയാം. ഇപ്പോ ദുര്യോധനൻ എന്ന കഥാപാത്രം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഭഗവത്ഗീത പോലും ലഭിക്കില്ലായിരുന്നു, അല്ലെ, യുദ്ധം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ യുദ്ധം 18 നാള് നടന്നു, തോൽവി സംഭവിച്ചു കൗരവർക്ക്, നമുക്കറിയാം. ഇപ്പൊ ഭീമൻ പ്രതിജ്ഞ എടുത്തിരുന്നു. അന്ന് ദ്രൗപദിയോട് ദുര്യോധനൻ പറയുന്നുണ്ട്, നീ എന്റെ തുടയിൽ വന്നിരിക്കൂ എന്ന്. ഭീമൻ ദുര്യോധനന്റെ തുട തകർത്താണ് വധിച്ചിട്ടുള്ളത്, അല്ലെ. അങ്ങനെ യുദ്ധഭൂമിയിൽ മൃതപ്രായനായിട്ട് കിടന്ന ആ ദുര്യോധനൻ കൃഷ്ണനെ കണ്ട വേളയില് കുറ്റപ്പെടുത്തുകയാണ് നമുക്ക് കാണാൻ പറ്റണത്. നീ ചതിയനാണ്, അസ്ത്രം എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നീ എത്ര തവണ ആ പ്രതിജ്ഞ ലംഘിച്ചു? അതല്ലെങ്കിൽ ഇപ്പോ പാണ്ഡവരാരും ശേഷിക്കില്ലായിരുന്നു, ഞങ്ങൾക്ക് ജയം ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ കൃഷ്ണനിൽ കുറ്റം ആരോപിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ സന്ധി സംഭാഷണത്തിന് വന്നതാണ്. നിന്റെ കർമ്മഫലം നിന്നെ ഈ ദശയിലാക്കിയതാണ്. ഇപ്പോ ആസുരികൾക്ക് എന്താ തോന്നുക? അവര് പ്രവർത്തിക്കണതൊക്കെയും ശരി തോന്നും അവർക്ക്, അല്ലെ. സ്വതന്ത്രരാണ് സ്വയം കരുതും, ആരുടെയും വാക്ക് കേൾക്കില്ല. അപ്പൊ കൃഷ്ണൻ, ഭീഷ്മര്, നാരദാദി മുനികള് എല്ലാവരും ദുര്യോധനനോട് പറയുന്നുണ്ട്, ചെവിക്കൊണ്ടില്ല. എന്നാൽ ശകുനിയെ കേൾക്കുന്നുണ്ട്. ആസുരികൾക്ക് ആസുരി സ്വഭാവം ഉള്ളവരെ മാത്രമാണ് കേൾക്കാനും അനുസരിക്കാനും പറ്റുള്ളൂ, അല്ലെ. ഇപ്പോ ധർമ്മം അനുസരിക്കാനൊന്നും തയ്യാറല്ല, ധാർമ്മികത ഒട്ടുമില്ല, അല്ലെ. അങ്ങനെയുള്ള ആസുരീക സ്വഭാവികളെയും നമുക്ക് കാണാൻ പറ്റും പുരാണങ്ങളില്. അതുപോലെ ദൈവികതയുള്ളവരെയും നമുക്ക് കാണാൻ പറ്റും. ആധ്യാത്മിക ജീവിതം നയിച്ചാലാണ് യഥാർത്ഥ സുഖം ലഭിക്കുക എന്ന് നമ്മൾ അറിയണം. പോകാം നമുക്ക് 16-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 16-ാമത്തെ അധ്യായം, ദേവാസുര ഭാവങ്ങൾ. 1, 2, 3 ശ്ലോകങ്ങള് ഭഗവാനാണ് പറയണത്. എന്താ പറയണേ? ദൈവികത കാണിക്കുന്ന ഗുണങ്ങള്, ഏതൊക്കെ ഗുണങ്ങള് നമ്മളിൽ പ്രബലമാവുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ ദൈവികതയുണ്ട് എന്ന് തോന്നാം. അപ്പോ ദൈവിക ഗുണങ്ങളായിട്ടുള്ള 26 ഗുണങ്ങളെയാണ് 3 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാബലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. ഭഗവാൻ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ദൈവികതയുള്ളവരുടെ ഗുണങ്ങളാ പറയണത്. അഭയം എന്ന് പറഞ്ഞാൽ എന്താ? ഭയമില്ലാത്ത അവസ്ഥ തന്നെ. എല്ലാം സ്വകർമ്മ ഫലത്താലെയാണ്, അല്ലെ. ഈശ്വര നിശ്ചയം പ്രകാരം നമുക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസമുള്ള ആൾക്ക് ഒട്ടും ഭയം ഉണ്ടാവില്ല, അല്ലെ. അവര് സ്വസ്ഥരായിട്ടിരിക്കും. അതാണ് അഭയം. ഇനി സത്വസംശുദ്ധി പറഞ്ഞാലോ, അന്ധകരണ ശുദ്ധി തന്നെയാണ്. കാമക്രോധ മോഹമത മത്സര്യാദികള് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെ, സത്വസംശുദ്ധി പറഞ്ഞാല്.
ഇനി ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാലോ, ഈശ്വരൻ എന്നുള്ള ആ സത്യം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രപഞ്ച ഘടകങ്ങൾ ഓരോന്നിനെയും ഈശ്വരനായിട്ട് കാണുക. അതാണ് ജ്ഞാനയോഗ വ്യവസ്ഥിതി. എന്നാല് ദാനം എന്ന് പറഞ്ഞ ഭഗവാന്റെ കാരുണ്യത്താല് നമുക്ക് കൈവന്ന സമ്പത്തോ അറിവോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് അർഹരായവർക്ക് ദാനം നൽകുക എന്നുള്ളത്. ദമം നമുക്കറിയാം, ഇന്ദ്രിയ നിഗ്രഹമാണ് അല്ലെ, ആത്മനിയന്ത്രണമാണ് ദമം എന്ന് പറഞ്ഞാല്. അപ്പൊ വിഷയസുഖങ്ങള് അനുഭവിക്കും തോറും ആസക്തി കൂടുകയാണ് ചെയ്യുക. ഏതുപോലെ അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെ എന്നാ പറയാ. അതിനൊക്കെ ഒരു നിവൃത്തി വരണം, ദമം ഉണ്ടാവണം. ഇനി യജ്ഞം എന്നാണെങ്കിലോ, ജീവിതത്തിൽ 4 ഘട്ടങ്ങളുണ്ട്. ഗൃഹസ്ഥാശ്രമധർമ്മം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ആ അവസ്ഥകളിലെല്ലാം ചെയ്യേണ്ട കർമ്മങ്ങള് യജ്ഞഭാവനയോടെ ചെയ്യുക. അതാണ് യജ്ഞം എന്ന് ഉദ്ദേശിക്കുന്നത്. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ വേദപഠനം, പുരാണ ഇതിഹാസങ്ങളൊക്കെ മനസ്സിലാക്കല് അല്ലെ. അന്ധവിശ്വാസം പാടില്ല. പിന്നെയോ വേദം പ്രമാണമാക്കിയിട്ട് വേണം നമ്മള് ജീവിക്കേണ്ടത്. തപസ് എന്ന് പറഞ്ഞാല് കാട്ടിൽ പോയി ഇരിക്കലാണോ? അല്ല, നല്ല ശീലങ്ങൾ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കുക. ലക്ഷ്യത്തിലേക്കുള്ള ദൃഢത ഉണ്ടാവുക. നമ്മിൽ മാറ്റം വരുത്താനുള്ള എഫേർട്ടൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം, പരിശ്രമം. അതാണ് തപസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാർജവം എന്ന് പറഞ്ഞ കാര്യങ്ങൾ നേരായ വഴിക്ക് പറയാ, ഋജു ബുദ്ധി എന്നൊക്കെ പറയും. അഹിംസ പറഞ്ഞ ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക. ചിന്ത, വാക്ക്, പ്രവൃത്തി കൊണ്ട് ആരെയും ദ്രോഹിക്കരുത് നമ്മൾ. അതാണ് അഹിംസ. സത്യം നമുക്കറിയാലേ, സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്. എന്ത് സംഭവിച്ചാലും സത്യം മാത്രം പറയാ. അക്രോധ എന്ന് പറഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. കോപ നിയന്ത്രണം ഉണ്ടാവുക. ഇപ്പൊ നമ്മൾക്ക് ഒരു മാതാപിതാക്കൾക്ക് മക്കളോടോ അതല്ലെങ്കിൽ ഹരേ കൃഷ്ണ. ആശ മാതാജി മ്യൂട്ട് ചെയ്യും എല്ലാവരും. മക്കൾക്ക് നന്മ വരാൻ വേണ്ടിയിട്ട് ക്രോധം ശിക്ഷിക്കാം അവര്. അതുപോലെ ഗുരുവിന് ശിഷ്യനെ ഉപദേശിക്കാം, ശിക്ഷിക്കാം. ആശ മാതാജി ഉണ്ടോ ക്ലാസ്സില്? മാതാജി, സരസ്വതി മാതാജി ഒക്കെ മ്യൂട്ട് ചെയ്യൂ. നിങ്ങളുടെ അവിടുന്ന് സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ അക്രോധ എന്ന് പറഞ്ഞാൽ ശിഷ്യരെ ശിക്ഷിക്കാനും അതുപോലെ മാതാപിതാക്കൾക്ക് മക്കളെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ശിക്ഷിക്കാനും അധികാരമുണ്ട്. അല്ലാത്ത ആർക്കും അങ്ങനെ അധികാരമില്ല. ത്യാഗം നമുക്കറിയാം അല്ലെ, വിട്ടുവീഴ്ച ചെയ്യാം. മറ്റുള്ളവരുടെ നന്മ കണക്കാക്കിയിട്ട് അല്ലെ. ഇപ്പൊ ഈശ്വരനെ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് പലരുടെ നിന്നും അവഗണനകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ സഹിക്കുക, ത്യാഗം. ഇപ്പൊ ശാന്തി എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും മനസ്സംയമനം കൈവെടിയരുത് നമ്മള്. ആ പൈശുനം വലിയ ദോഷമുള്ള ഒരു കാര്യമാണ്. ആ പൈശുനം എന്ന് പറഞ്ഞ പരദോഷം പറയുക. മറ്റുള്ളവരുടെ ദോഷം കാണരുത്, പറയരുത്. കാരണം എന്താ, എല്ലാവർക്കും അവരവരുടേതായ സ്വന്തം വാസനകൾ ഉണ്ടാവും അല്ലെ. അവരങ്ങനെ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ നമ്മളെ ബാധിക്കാത്തിടത്തോളം കാലം നമ്മൾ എന്തിനാ അത് കാണാനും പറയാനും ഒക്കെ നിൽക്കുന്നത്? വളരെ ദോഷാണത്. അത് പാടില്ല. ഭൂതേഷുദയ, ഒരാളെ മഹാനാക്കണത് സഹജീവികളോട് കാരുണ്യം, സഹാനുഭൂതി, പ്രസന്നത ഒക്കെ ഉണ്ടാവണം. അതാണ്. ഇപ്പൊ അലോലുപത്വം എന്ന് പറഞ്ഞാല് ഒന്നിലും ആഗ്രഹമില്ലായ്മ. ഇപ്പൊ ചില പേർക്കുണ്ടാവും എന്ത് കണ്ടാലും വേണം എന്നുള്ള തോന്നല് അല്ലെ. നല്ലതല്ല. ഒന്നിനോടും ഭഗവാനോട് ഒഴികെ മറ്റൊന്നിനോടും ആഗ്രഹം ഉണ്ടാവാതിരിക്കണം. മാർദ്ദവം നമുക്കറിയാം അല്ലെ, സോഫ്റ്റ് ആവുക, മൃദുലത. ഇപ്പൊ ആധ്യാത്മികതയില് കാർക്കശ്യം പാടില്ല എന്നാ. മഹാത്മാക്കളെയൊക്കെ കണ്ടിട്ടുണ്ടോ? നല്ല തെളിമയുണ്ടാവും അല്ലെ. പിന്നെ ഹ്രീ എന്ന് പറയും. ഹ്രീ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുമ്പോ ലജ്ജ ഉണ്ടാവുക. തെറ്റ് ചെയ്യാന് നമുക്ക് ലജ്ജ ഉണ്ടാവണം. ശരി ചെയ്യാൻ ആർജവം ഉണ്ടാവണം. ആ ചാപലം എന്ന് പറഞ്ഞാൽ ചപലത ഇല്ലാണ്ടിരിക്കുക അല്ലെ. ദൃഢത എന്ത് വന്നാലും മുന്നേറണം എന്ന്. പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭമോ നിരാശയോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ തേജ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ബലം തന്നെയാണ് തേജസ്. അപ്പൊ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കണം. മറ്റൊരു ഭ്രമം ഉണ്ടാവില്ല. ഇപ്പൊ ദുർബലരായിട്ടുള്ളവര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ രക്ഷ നൽകണം.
ക്ഷമ നമുക്കറിയാം അല്ലെ, എന്തും സഹിക്കാനുള്ള ഒരു കഴിവ് തന്നെയാണ് അല്ലെ ക്ഷമ. ഭക്തർക്ക് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെ ക്ഷമയോടെ അതിനെ നേരിടണം. പിന്നെ ധൃതി എന്ന് പറഞ്ഞാല് ധൈര്യം എന്നാണ്. എവിടെയും പതറരുത്. എന്താ കാരണം? ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. പിന്നെ ശൗചം എന്നാ വിശുദ്ധി തന്നെയാണ് അല്ലെ. ആന്തരികമായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ മതമാത്സര്യാദികളൊന്നും ഇല്ലാത്ത പെരുമാറ്റം കാഴ്ചവെക്കുക. അദ്രോഹം, ആർക്കും ഉപദ്രവം ഇല്ലാതിരിക്കുക. അതിമാനിത എന്ന് പറഞ്ഞ ദുരഭിമാനം, സ്വയം മറ്റുള്ളവരെ നശിപ്പിക്കുന്നതാണ് ആ ദുരഭിമാനം അല്ലെ. അങ്ങനെയുള്ള ദുഷ്പ്രവണതയൊക്കെ ഇല്ലാതാക്കുക. മറ്റുള്ളവരെയും നമ്മൾ മാനിക്കുക അല്ലെ. നമ്മള് വലിയ ആളാണ് എന്നുള്ള ഭാവമൊക്കെ മാറ്റി എല്ലാവരെയും ബഹുമാനിക്കാനും ആദരിക്കാനും പഠിക്കാം. അപ്പൊ ഈ മേൽപ്പറഞ്ഞ 26 ഗുണങ്ങളില് ഏതെങ്കിലും നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. മനസ്സിനെ ശുദ്ധീകരിച്ച് അങ്ങനെ നമുക്ക് ഭഗവാനോട് അടുക്കാൻ സാധിക്കും. അപ്പൊ ഇതല്ലാത്ത ഏതെങ്കിലും നമ്മുടെ കൈവശം ഉണ്ടെങ്കിലോ അതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കുകയും വേണം. അപ്പോഴാണ് നമുക്ക് ആത്മീയതയിലെ മുന്നേറ്റം ഉണ്ടാവുക. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്ന 26 ദൈവിക ഗുണങ്ങള്. 4-ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ആസുരികളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതാ ഇവിടെ പറയണത്. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അസുരന്മാർക്ക് ഇപ്പോ ഇതിന്റെ വിപരീതമായിട്ടുള്ള അല്ലെ, ദൈവിക ഗുണത്തിന്റെ വിപരീതമായിട്ടുള്ള ആസുരിക ഗുണമാണ് പറയണത്. ദംഭം എന്ന് പറഞ്ഞ നല്ല കാര്യങ്ങൾ ചെയ്യും എന്നവർക്ക് അഹംഭാവം ഉണ്ടാവും അല്ലെ. ഞാനാണ് ഇത്രയൊക്കെ ചെയ്തത് എന്ന്, അത് ദംഭമാണ്. അത് ദർപ്പം എന്ന് പറഞ്ഞാലോ ഉന്നത കുലത്തിലാണ് ഞാൻ, വലിയ പദവിയിലാണ് എന്നൊക്കെയുള്ള ആ ഭാവം, ദർപ്പം. അതൊക്കെ ദുർഗുണങ്ങളാണ്. അതിമാന എന്ന് പറഞ്ഞ തലയെടുപ്പോടെ നിന്നിട്ട് സേവകന്മാരാലൊക്കെ ഇങ്ങനെ അഭിരമിക്കണം, ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിക്കണം എന്നുള്ള ഭാവം. ക്രോധം നമുക്കറിയാം അല്ലെ, ദേഷ്യം തമോ ഗുണത്തിലുള്ളതാ. പാരുഷ്യം എന്ന് പറഞ്ഞ കഠിനമായിട്ടുള്ള പെരുമാറ്റം, കഠോര ശബ്ദം, അതൊക്കെയാണ് പാരുഷ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അജ്ഞാനം നമുക്കറിയാം അല്ലെ, ശാസ്ത്രമോ ആചാര്യനെയോ ഒന്നും അനുസരിക്കില്ല, തോന്നിയ പോലെ പ്രവർത്തിക്കുക, അതാണ് അജ്ഞാനം കൊണ്ട് ചെയ്യാൻ പോണത്. അപ്പൊ അജ്ഞാനം എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് ആക്കി എടുക്കാൻ പറ്റില്ല അല്ലെ. മനുഷ്യനായി ജനിച്ചാല് ജ്ഞാനം സമ്പാദിക്കാനൊക്കെയുള്ള താല്പര്യം, ശ്രമം ഒക്കെ വേണം. പിന്നെ അഭിജാത എന്ന് പറഞ്ഞ ഞാൻ വലിയവനാണെന്നുള്ള അഹങ്കാരം തന്നെ. അയാൾക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ എല്ലാവരും കൈകൊട്ടിച്ചിരിക്കും അല്ലെ, അങ്ങനെയുള്ളവരെ. അപ്പോ അതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ആസുരിക ഗുണങ്ങള്. 5-ാമത്തെ ശ്ലോകം. ദേവി സമ്പത്തി മോക്ഷായ വിബദ്ധായ ആസുരീമത മാശുച സമ്പദം ദേവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനനോട് ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും ആസുരി സ്വഭാവിയല്ല. ഒരു ക്ഷത്രിയൻ എന്താ ചെയ്യണ്ടേ? ശത്രുവിന് നേരെ പൊരുതണം അല്ലെ. അത് അവന്റെ സ്വധർമ്മമാണ്, അത് ദിവ്യകൃത്യമാണ്. അപ്പൊ ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെ അനുസരിക്കല്, അതാണ് ധർമ്മം. ദൈവീ സമ്പത്ത് അത് മോക്ഷപ്രദമാണ്. അപ്പൊ ഈ ദേവീ സമ്പത്ത് സമ്പാദിക്കാൻ നമ്മള് ശ്രമിക്കണം. ആസുരി സമ്പത്തുകൾ ഉണ്ടെങ്കിൽ അത് ബന്ധന കാരണമാവും, കൂടുതൽ കൂടുതൽ നമ്മളെ അധപ്പതനത്തിലേക്ക് പോകും. ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ അസുരരെ വധിച്ചു അല്ലെ, കാളിയെ വധിച്ചില്ല. എന്താ കാരണം? യമുനയെ അഭയം പ്രാപിച്ചു അല്ലെ. യമുന സാത്വികമാണ്. അതുകൊണ്ട് ഒരു ഭക്തനെ പിടിച്ചാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നാണ്. ഭഗവാനെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഭക്തനെയെങ്കിലും നമ്മള് സേവനം ചെയ്യണം എന്നാണ്. ഹരികൃഷ്ണ. ദൗ ഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരിച്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു.
ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. പറയാണ്. അപ്പൊ 26 ഗുണങ്ങള്, ദൈവിക ഗുണങ്ങള് ഭഗവാൻ വിവരിച്ചു തന്നു. ഇനി പറയാണ്, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും ഈ 2 കാറ്റഗറിയിൽ പെടുന്നതാ. ഒന്നുകിൽ ദൈവികമായിരിക്കും, അല്ലെങ്കിൽ ആസുരികമായിരിക്കും. അപ്പോ ദൈവിക ഗുണങ്ങളെ പറ്റി വിവരിച്ചു. ഇനി ആസുരികങ്ങളായവയെ ഞാൻ വിവരിച്ചു തരാം എന്ന് പറയാണ്. അപ്പോ ഈ ഭൗതികതയില് ബദ്ധരായ ജീവാത്മാക്കള് ആണ് എല്ലാം. ദൈവിക പ്രകൃതിക്കാരെങ്ങനെയാ? അവര് നിയന്ത്രിത ജീവിതം നയിക്കാൻ താല്പര്യം കാണിക്കും. പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഒക്കെ നിബന്ധനകളെ അനുസരിക്കാൻ ശ്രമിക്കും. എന്നാൽ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരാരാ? അവരാണ് ആസുരികള്, അല്ലെ? അപ്പോ അവര് ഒരു പഞ്ചമഹായജ്ഞങ്ങളോ നമ്മുടെ ധാർമ്മികമായിട്ടുള്ള ഒരു കർമ്മങ്ങളോ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അവർക്ക് പരിപൂർണത നേടാൻ ഒരിക്കലും സാധ്യവുമാവില്ല. ഹരേ കൃഷ്ണ. അപ്പോ ആസുരികളെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നോക്കുകയാണ്. 7ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുരികൾക്ക് എന്തൊക്കെയാ അല്ലേ? അവർക്ക് ശരി തെറ്റുകളോ ഒന്നും അറിയില്ല, അല്ലെ? തമോ ഗുണത്തിൽ പെട്ടവരാ അവര്. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റോ സത്യസന്ധതയോ ഒന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പോ ദുര്യോധനനാണ് ആസുരി ഗുണത്തിൽപ്പെട്ട ആളായിരുന്നു, നമുക്കറിയാം, അല്ലെ? വിതുരരെ അപമാനിച്ചു വിടുന്നുണ്ട്. ഹസ്തിനപുരത്ത് നിന്ന് പറഞ്ഞു വിട്ടു. യുധിഷ്ഠിരനോ ദൈവിക ഗുണമുള്ള ആളാ. വിതുരരെ ബഹുമാനിച്ച് കാൽക്കൽ വീഴാണ് ചെയ്യുക, അല്ലെ? ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിച്ചു. എന്നാ അർജുനനെ കണ്ട ഉർവശി, അദ്ദേഹം ഒരിക്കൽ ദേവലോകത്ത് പോയപ്പോ അർജുനൻ ഉർവശി അവിടെ വെച്ച് കണ്ട് പറഞ്ഞു, അങ്ങയോടൊപ്പം ഭോഗസുഖം അനുഭവിക്കണം എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങ് കുന്തി മാതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, പ്രപിതാമഹനായിട്ടുള്ള പുരൂരവസ് ഒരിക്കൽ അങ്ങയെ വിവാഹം ചെയ്തതല്ലേ, അങ്ങനെയാണ് പുരുവംശം ഉണ്ടായത്. ആ പുരുവംശമാണ് പിന്നെ കുരുവംശമായി മാറുന്നത്. അതുകൊണ്ട് അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴ് ഉർവശി ശപിച്ചു അർജുനനെ, നീ ഒരു നപുംസകമായി പോകട്ടെ എന്ന്. അങ്ങനെ പക്ഷേ അർജുനന് അതും ഒരു അനുഗ്രഹമായി. 13 വർഷത്തെ വനവാസകാലം, അജ്ഞാതവാസകാലത്ത് വിരാട രാജ്യത്തില് ഉത്തരയുടെ ഡാൻസ് ടീച്ചറായി. അങ്ങനെ ബൃഹന്തള. അങ്ങനെ ഒടുവില് അർജുനനാണെന്ന് അറിഞ്ഞപ്പോ ആ വിരാട രാജാവ് സ്വന്തം മകള് ഉത്തരയെ വിവാഹം ചെയ്യാൻ അർജുനനോട് അഭ്യർത്ഥിച്ചു. അർജുനൻ പറഞ്ഞു, ശിഷ്യ മകൾക്കു തുല്യമാണ്, എനിക്ക് വിവാഹം ചെയ്യാനാവില്ല. പക്ഷെ എന്റെ മകൻ അഭിമന്യു 16 വയസ്സ്, അഭിമന്യു ഉത്തരയെ വിവാഹം ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ സ്ത്രീയോട് ആദരവാണ്, അല്ലെ? മുതിർന്നവരെ ആദരിക്കുക, അതൊക്കെ ദൈവിക ഗുണങ്ങളാണ്. അതല്ലാതെ ഈ ദുര്യോധനന്റെ പോലെ എല്ലാവരെയും അപമാനിക്കുക, അല്ലെ? ദ്രോഹിക്കുക, അതൊക്കെ ആസുരികൾക്ക്. ഇവിടെ നോക്കൂ, മദ്യപാനവും, അല്ലെ? ഇതൊക്കെ ആസുരിക സ്വഭാവത്തിൽ പെടുന്നത്. 8ാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ആര്? അസുരികൾ എന്താ പറയണത്? ഈ ലോകം കാൽപ്പനികമാണ് എന്നാ അവര് പറയാ. ഒരു ഫൗണ്ടേഷനൊന്നും ഇല്ല, സെക്സ് ഡിസയർ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോ അങ്ങനെയാണ് അവരുടെ ചിന്താഗതി. ഇപ്പൊ ഈ കുംഭകർണൻ, നമുക്ക് രാമായണത്തിലേക്ക് നോക്കുമ്പോ കാണാം, കുംഭകർണൻ പോലും രാവണനോട് പറയുന്നുണ്ട്, സീതയെ തിരിച്ചയക്കൂ. മണ്ഡോദരി പറയുന്നുണ്ട്. അതൊന്നും അനുസരിക്കില്ല ആസുരി സ്വഭാവികള്. എന്താ സംഭവിച്ച? രാജ്യവും വംശവും സ്വയവും എല്ലാം നശിച്ചു, അല്ലെ?
ഇപ്പൊ ആസുര സ്വഭാവികള് ഈ പ്രപഞ്ചത്തിനെ ഒരു മായ കാഴ്ചയായിട്ടാ കാണുന്നത്. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അറിയില്ല. എല്ലാം മിഥ്യയാണ് അവർക്ക്. അവർക്ക് ജീവനും ശരീരവും ഒക്കെ ഒന്നാണ്. ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവര് സ്വപ്ന ലോകത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കാണ്, വ്യാമോഹത്തില്. അതാണ് ആസുരികൾ ചെയ്യുക. 9-ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയാ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അവരെന്താ ചെയ്യാ? ആതങ്കവാദികളൊക്കെ ആവണത് അവര് അല്ലെ? ആസുരി സ്വഭാവികളാ. ആസുര സ്വഭാവികള് ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യും. ഒരു ബുദ്ധിയില്ല അവർക്ക്, ഈശ്വരനെ അറിയുന്നില്ല. ഭൗതികത അതാവുന്നത്ര ആസ്വദിക്കണം. അതിനായിട്ട് ഓരോ ഉപാധികൾ കണ്ടെത്തും. ഫലമെന്താ? ജനങ്ങള് അധികം അക്രമാസക്തരാവും, നിഷ്ഠൂരരാവും അല്ലെ? സ്വയം അബ്യൂസേഴ്സ് ആവണവര് എല്ലാം ഈ ആസുര സ്വഭാവത്തിലുള്ള ആളുകളാണ്. ടെറർ അല്ലെ? ആതങ്കവാദം. ഇപ്പോ കലിയുഗം ആണ്, നമ്മള് കലിയുഗത്തിലാണ്. 5000 ചില്ലാനം വർഷങ്ങൾ കഴിഞ്ഞു. ഇനിയും ഒരു 10,000 വർഷം കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോ ഇവിടെ സഹിക്കാനാവാത്ത അത്ര അക്രമങ്ങളായിരിക്കും നമ്മൾക്ക് ഇവിടെയുള്ളവർക്ക് നേരിടേണ്ടി വരിക. 4,27,000 വർഷം കൂടെ കഴിയുമ്പോഴാണ് കൽക്കി അവതരിക്കുക. ഹരേ കൃഷ്ണ. 10-ാമത്തെ ശ്ലോകം. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യുത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തിയാണ് ആസുരികൾക്ക് ഉണ്ടാവുക. മായാമോഹിതരായിട്ട് ഇങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. തെറ്റായ വഴിക്കാണ് പോകുന്നത്, അതറിയണില്ല. മലിനമായ ശീലങ്ങള്, മിഥ്യ അഹങ്കാര പ്രേരിതമായിട്ട് വേദസമ്മതമല്ലാത്ത സിദ്ധാന്തമൊക്കെ ആവിഷ്കരിച്ച് ഇങ്ങനെ പോകും അവര്. അപ്പോ ഇവിടെ ഒരു കഥയുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താ? ദക്ഷന്റെ കഥയാണ്. ദക്ഷ പ്രജാപതി, സുന്ദരനായിട്ടുള്ള ദക്ഷ പ്രജാപതി ബ്രഹ്മപുത്രനാണ്. ബ്രഹ്മാവിന്റെ പുത്രൻ ദക്ഷൻ പിതാവിന്റെ അതിലാളന കാരണം മതാന്ധനായി തീർന്നു. ഒരിക്കല് പ്രജാപതിമാരുടെ വലിയ സത്ര ഉണ്ടായി. എല്ലാ ദേവതകളും ഋഷീശ്വരന്മാരും ഒക്കെ അവിടെ സംബന്ധിച്ചു. ദക്ഷ പ്രജാപതി സഭയിൽ പ്രവേശിച്ചപ്പോഴ് ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് വന്ദിച്ചു ദക്ഷനെ. അപ്പോ തന്നെ വന്ദിക്കാതിരുന്ന ശിവനെ അപമാനിക്കുകയാണ്. നീച ശബ്ദങ്ങളെ കൊണ്ട് അധിക്ഷേപിച്ചു. മാത്രമല്ല ശപിക്കുകയും ചെയ്തു. ഇത് കേട്ട് നന്ദീശ്വരൻ അങ്ങോട്ടും ശപിച്ചു. അങ്ങനെ പിന്നീട് തരം കിട്ടുമ്പോഴൊക്കെ ശിവനെ അപമാനിക്കാൻ ശ്രമിക്കും ദക്ഷൻ. അപ്പോ തന്റെ മകളായ സതീദേവിയുടെ ഭർത്താവും കൂടെയാണ് ശിവൻ. എന്നാലും അങ്ങനെ ശിവനെ അപമാനിക്കാൻ അത് കരുതി കൂട്ടി ഒരു യജ്ഞം ആരംഭിക്കുകയാണ്. അങ്ങനെ ശിവനെ ഒഴികെ സകല ദേവന്മാരെയും ഋഷീശ്വരന്മാരെയും ഒക്കെയും ക്ഷണിച്ചു. അങ്ങനെ യജ്ഞം സാഘോഷം ആരംഭിക്കുകയാണ്. അപ്പൊ ദേവസംഘങ്ങളൊക്കെ ഇങ്ങനെ സർവാഭരണ വിഭൂഷിതകളായ പത്നിമാരോടൊപ്പം ഇങ്ങനെ ആകാശമാർഗം സഞ്ചരിക്കണത് സതീദേവി കാണുകയാണ്. എനിക്കും പോകണം, എൻ്റെ പിതാവിന്റെ യജ്ഞശാലയിലേക്ക് പോകണം എന്ന് പറഞ്ഞു. പോകണ്ട, അപമാനിതയാവും എന്ന് ശിവൻ പറഞ്ഞു. കൂട്ടാക്കിയില്ല. അങ്ങനെ പിന്നെന്താണ്, ഈ ഭൂതഗണങ്ങളോട് ഒരുമിച്ച് ഇങ്ങനെ പോവുകയാണ്. അവിടെ ചെന്നപ്പോ പറഞ്ഞ പോലെ തന്നെ ആദരിച്ചില്ല, ആരും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഭഗവൻ നിന്ദ ചെയ്തു എന്നുള്ള ഭാവത്തില് സതീദേവി പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ ഈ ശരീരം യോഗ അഗ്നിയില് ദഹിപ്പിക്കാൻ പോവാണ്. എനിക്കിനി ദാക്ഷായണി, ദക്ഷപുത്രി എന്നുള്ള ആ ഒരു ലേബലും എനിക്ക് വേണ്ട. ദാക്ഷായണി എന്നെ വിളിക്കണ്ട ഇനി ആരും, എനിക്ക് ലജ്ജ തോന്നുന്നു ആ പേരിനോട് എന്ന് പറഞ്ഞ് ദേഹം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു. ഈ വിവരം അറിഞ്ഞു, രുദ്രൻ അറിഞ്ഞു, കുപിതനായി അല്ലെ. അവിടെ ജട പറിച്ച് നിലത്തടിച്ചപ്പോ അതിഭയങ്കര മൂർത്തിയായിട്ടുള്ള വീരഭദ്രൻ അതിന്ന് ജനിച്ചു.
അങ്ങനെ പറഞ്ഞു. അവര് യജ്ഞശാലയിൽ പോയിട്ട് വേണ്ടത് ചെയ്താ മതി പറഞ്ഞു. അങ്ങനെ അവര് യജ്ഞശാലയും പാത്രങ്ങളും ഭഗവത് നിന്ദയില് പങ്കാളികളായ എല്ലാ പേരെയും സതീദേവിയുടെ ആ ആത്മാഹുതിക്ക് കാരണക്കാരായ എല്ലാവരെയും നിഗ്രഹിച്ചു. ഭൃഗുമുനിയുടെ ശ്മശ്രുക്കള് പറിച്ചെടുത്തു. ഭഗന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പൂഷാവിന്റെ പല്ലുകൾ കൊഴിച്ചു. അസ്ത്രങ്ങളെ കൊണ്ട് ദക്ഷനെ കൊല്ലാൻ നോക്കി, പറ്റിയില്ല. പിന്നെന്താണ്ടായേ? ശ്വാസനിരോധം വരുത്തി നിഗ്രഹിച്ചു. ദക്ഷന്റെ ശിരസ്സറുത്ത് ഹോമകുണ്ടത്തിലിട്ടു. അങ്ങനെ അവര് അങ്ങനെ അതിനുശേഷം അങ്ങനെ അങ്ങനെ ഹോമിച്ചു. ദക്ഷന്റെ ശിരസ്സും ഹോമിച്ചു. പിന്നീട് രുദ്രൻ അവിടെ എത്തി സതീദേവിയുടെ ശരീരം കൊണ്ടുപോകണതാണ്. പിന്നെ അങ്ങനെ എല്ലാവരും വന്ന് ശിവനോട് പറഞ്ഞു, ക്ഷമിക്കണം, പൊറുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ദക്ഷനൊരു ആടിന്റെ ശിരസ് വെച്ച് കൊടുത്ത് അങ്ങനെ യജ്ഞം അവസാനിപ്പിച്ചു. അതാണ് ദക്ഷന്റെ അഹങ്കാരം കൊണ്ട്, അല്ലെ? ആരും ബഹുമാനമില്ല, ആദരവില്ല. അങ്ങനെയാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരുണ്ടാവുക. 11-12 ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ആസുരികൾ എന്താ കരുതണത്? ഇന്ദ്രിയ തൃപ്തി വരുത്തുക, അതാണ് ഏറ്റവും വലിയ ആവശ്യം. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അവർക്കും എപ്പോഴും ടെൻഷനാ, അല്ലെ? ആഗ്രഹങ്ങൾ കൂടുമ്പോ, അത് സാധിക്കാതെ വരുമ്പോ കാമം, ക്രോധം, സമ്മോഹം, ബുദ്ധിഭ്രമം, അല്ലെ? എല്ലാം ഉണ്ടാവും. അവസാനം സർവനാശം ഉണ്ടാവും എന്ന് നമുക്കറിയാം. അങ്ങനെ അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും. ഏത് വിധേനയും, കളവാണെങ്കിലും വഞ്ചനയാണെങ്കിലും അവർക്ക് ഏത് വിധേനയും സുഖം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പണം സമ്പാദിക്കണം. അതിനുവേണ്ടി അക്രമാസക്തരാവാനും അവർക്ക് മടിയില്ല. ഇന്ദ്രിയ വിഷയ തൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോ എല്ലാവരും ഇവിടെ നമ്മൾ പിക്ചർ നോക്കൂ. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ സന്ദർഭം തന്നെയാണ്. ദേവകി ദേവി വസുദേവര് ദേവകി ദേവിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുമ്പോ, അല്ലെ, 8ാമത്തെ പുത്രൻ കംസനെ വധിക്കുന്നു പറഞ്ഞപ്പോ കംസൻ സഹോദരിയെ വധിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആസുരി ഗുണങ്ങളുള്ളവര് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ചുറ്റും അങ്ങനെയുള്ളവരുണ്ടാവാം, നമ്മൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, അല്ലെ? ആസുരികളുടെ ചിന്തയാണ്. ഇനിയും ധനം, ഏത് വിധേനയും ധനം ഉണ്ടാക്കണം. അതുപോലെ എന്റെ ശത്രുവായിട്ട് ഉള്ള ആളെയൊക്കെ ഇല്ലാണ്ടാക്കുക, അല്ലെ? ഞാൻ ഇനിയും അങ്ങനെ ചെയ്യും. എല്ലാത്തിന്റെയും ഉടമ ഞാനാണ്, ഞാൻ വലിയ സുഖിക്കണ ആളാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു, അല്ലെ? അവര് സ്വയം പറയും, ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ, ഞാനാണ് എല്ലാ ദാനധർമാദികളൊക്കെ ചെയ്യണ ആള് എന്നൊക്കെ പറഞ്ഞ് അജ്ഞാനത്താലെ മോഹിതരായിട്ട് ദിവസങ്ങൾ കഴിക്കും. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപാണ്. കൗരവന്മാര്, അല്ലെ, ആസുരി സ്വഭാവികളായിട്ടുള്ളവര് സ്ത്രീകളെ പോലും അപമാനിക്കാൻ മടിയില്ല, അല്ലെ? അതാണ് അവിടെ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. 16ാമത്തെ ശ്ലോകം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധ ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. എവിടേക്കാ അവര് പോണത്, അല്ലെ? നരകത്തിലേക്കാ അവരുടെ പോക്ക്. എല്ലാ തരത്തിലും വ്യാമോഹത്തിൽ കുടുങ്ങും. ഇന്ദ്രിയ സുഖങ്ങൾ എത്ര അനുഭവിച്ചാലും മതിയാവില്ല അവർക്ക്.
അതിന്റെ പിന്നാലെ അവര് എന്ത് അക്രമ പ്രവൃത്തിയും ചെയ്യും. അവസാനം നരകത്തിലേക്കാണ് അവർക്ക് എത്തിപ്പെടേണ്ടത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അസുരപ്രകൃതക്കാര് ധനാർജനത്തിന് അധാർമിക പ്രവൃത്തികളൊക്കെ ചെയ്യും അല്ലെ. അത്യധികമായിട്ടുള്ള തൃഷ്ണയാണ് അവർക്ക്. ഇവിടുത്തെ പിക്ചറിൽ നമ്മൾ പറഞ്ഞതാ, മുമ്പ് പറഞ്ഞ സന്ദർഭമാണിത്. ഭഗവാൻ ഇവിടെ ഈ എന്താ പറയുക, രാജസൂയം യജ്ഞം നടക്കുന്ന വേളയില് അഗ്ര പൂജയ്ക്ക് ഭഗവാനെ ഇരുത്തിയപ്പോഴ് ശിശുപാലൻ അപമാനിക്കണതാണ്. എന്നിട്ട് ശിശുപാലന്റെ ശിരസ് ഛേദിക്കണ ആ കഥ. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ ഈ മറ്റുള്ളവരെ ദ്രോഹിക്കാനൊക്കെ വരം ആവശ്യപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്യും ചിലപ്പോ ആസുരികള്. ഇപ്പൊ ഇവിടെ കൊടുത്ത പിക്ചർ നോക്കൂ. ഭസ്മാസുരൻ എന്നാ അയാളെ വിളിക്കുക. ഒരു അസുരനാ. വരം ചോദിച്ചു. ശിവനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ് ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോഴ് അവനവന്റെ ശരീരഭാഗങ്ങൾ തന്നെ മുറിച്ച് ഹോമിക്കുക, ഹോമകുണ്ടത്തിലിടുക. അവസാനം കഴുത്ത് ഛേദിക്കാൻ വേണ്ടി വന്നപ്പോ ശിവൻ പ്രത്യക്ഷമായി. എന്താ വരം വേണ്ടേ ചോദിച്ചു. പറഞ്ഞു, ഞാൻ കൈവെക്കുന്ന ആളുകളൊക്കെ ഭസ്മമായി പോകണം. ഓ ശരി, തഥാസ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ അത് ടെസ്റ്റ് ചെയ്യണത് ശിവന്റെ മേലാ ടെസ്റ്റ് ചെയ്യാൻ നോക്കണത്. അപ്പൊ ശിവൻ ജീവനും കൊണ്ട് ഓടി. അപ്പോഴേക്കും ഭഗവാൻ വിഷ്ണു മുമ്പിൽ വന്നു. എന്താ ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. അതിനെന്താ പ്രയാസം, സ്വന്തം തലയിൽ കൈവച്ച അറിഞ്ഞൂടെ ഇത് വർക്ക് ചെയ്യണ്ടോന്ന്. അങ്ങനെ ഭസ്മാസുരൻ, ബുദ്ധിയില്ല അല്ലെ, മൂഢരാ. അപ്പൊ സ്വന്തം തലയിൽ കൈവച്ച് സ്വയം ഭസ്മമായി തീർന്നു. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവരെന്താ ചെയ്യാ? അവർക്ക് എന്തൊക്കെയാ? മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം, അതിലൊക്കെ സംഭ്രാന്തരാണ് അവരെപ്പോഴും. അപ്പോ തങ്ങളുടെ ശരീരത്തിലും മറ്റുള്ളവരുടെ ശരീരത്തിലും ഒക്കെ കുടികൊള്ളുന്നത് ആരാ? ഭഗവത് അംശമാണ് അല്ലെ. അതൊന്നും അറിയില്ല. ഈർഷ്യാലുക്കളായിട്ട് ധർമ്മത്തെ പഴിച്ചിട്ടുള്ള ജീവിതമാണ് അവരുടേത്. അപ്പൊ ഇവിടെ ഒരു കഥ പറയേണ്ടി വരും. ഇവിടെ എന്താണ് ഈ എന്താ പറയാ, മോഹിനിയുടെ കഥയാണത്. അപ്പൊ നമുക്കറിയാം, പാലാഴി മഥനത്തിന്റെ വേളയില് എന്താ ഉണ്ടായേ? ഈ എന്താ പറയാ, അമൃതിനു വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും യുദ്ധം ചെയ്ത വേളയില് ആ അമൃത് ഈ ഭഗവാൻ ധന്വന്തരി മൂർത്തിയായിട്ട് അമൃത കലശവും കൊണ്ട് പൊങ്ങി വന്നു. അപ്പോഴ് ആ അമൃത കലശം ബലാത്കാരേണ ഈ അസുരന്മാര് പിടിച്ചെടുത്തു. അപ്പോഴ് ദേവന്മാർക്കൊക്കെ ദുഃഖമായി. അവരോട് മത്സരിച്ച് ജയിക്കാനും പറ്റില്ല അല്ലെ. അപ്പോഴ് വിഷ്ണു പറഞ്ഞു, വിഷമിക്കേണ്ട, മാർഗം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മോഹിനി രൂപം സ്വീകരിക്കാണ്. സുന്ദരിയായിട്ടുള്ള ആ സ്ത്രീ, ആ ഒരു തരുണീമണിയെ കണ്ടപ്പോഴ് ആ സൗന്ദര്യത്തിൽ മയങ്ങി ആ അസുരര് എന്നിട്ട് ആ അന്യോന്യം കലഹിച്ചുകൊണ്ടിരുന്നവരാ. അവര് ഈ മോഹിനി രൂപം കണ്ട് കാമപരവശരായി തീർന്നു. അങ്ങനെ അവളില് വിശ്വാസം ഉണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഞാൻ തരാം, നിങ്ങൾക്ക് വീതിച്ചു തരാന്ന് പറഞ്ഞപ്പോ കലശം കൊടുക്കാണ്. കലശം കൊടുത്തു. എന്നിട്ട് രണ്ട് കൂട്ടരെയും, ദേവന്മാരെയും അസുരന്മാരെയും രണ്ട് ഭാഗത്തായി ഇരുത്തി കണ്ണടച്ചിരുന്നോട്, ഞാൻ വിളമ്പിത്തരാം എന്ന് പറയാണ്. അങ്ങനെ ദേവന്മാർക്ക് മാത്രമായിട്ട് അങ്ങനെ വിളമ്പി വന്നപ്പോ സ്വർഭാനു എന്നുള്ള ഒരു അസുരന് ഇത് മനസ്സിലായി. അവൻ കണ്ണു തുറന്നു നോക്കി. മെല്ലെ അവൻ ദേവന്മാരുടെ വേഷം ഒക്കെ ആയിട്ട് സൂര്യചന്ദ്രന്മാരുടെ നടുവേ ചെന്നിരുന്നു. അങ്ങനെ വിളമ്പി അമൃത് കഴിച്ചു കഴിഞ്ഞപ്പോ മനസ്സിലായി, വിഷ്ണുവിന് മനസ്സിലായി ഇത് അസുരനാണ്. അങ്ങനെ ഈ ശിരസ് ഛേദിച്ചു ചക്രം കൊണ്ട്. പക്ഷെ അമൃത് ഉള്ളിൽ ചെന്നിരുന്ന കാരണം മരണം ഉണ്ടായില്ല. അതാണ് രാഹുവും കേതുവുമായിട്ട് മാറിയത് എന്നാണ് കഥ. പിന്നെയും വലിയ കഥയാണ്, പിന്നെ കുറച്ച് പിന്നീട് പറയാം. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ മോഹിനി രൂപം.
ഹരികൃഷ്ണ 19ാമത്തെ ശ്ലോകം. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമ ശുഭാനാസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അങ്ങനെ ഈ ആസുരികളായവര് എന്താ ചെയ്യാ? അവര് സ്വയം നശിക്കുകയാണ് അല്ലെ. അടുത്ത ജന്മം അവർക്ക് നരകാണ് കിട്ടുക അല്ലെ. അവരറിയണില്ല ഈ ജീവിതം വരാൻ പോകുന്ന ജന്മത്തിന്റെ തയ്യാറെടുക്കലാണ് എന്നൊന്നും ആസുരികൾക്ക് അറിയില്ല അല്ലെ. ഭഗവാന്റെ പരമാധികാരത്തെയൊക്കെ അവര് അവഗണിക്കും, ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ നിഷേധിക്കും. അപ്പോ ഇവിടെ ജീവികൾ ആകസ്മികമായിട്ട് ജനിക്കല്ല, ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ് എല്ലാം അല്ലെ. എല്ലാം ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ്. പക്ഷെ ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായ നര അധമന്മാരായിട്ടാണ് ജനിക്കുക എന്ന് പറയാണ്. ഇപ്പോ ദുർബുദ്ധികളും ഈർഷ്യാലുക്കളും ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കും ഭഗവാൻ. അവര് വീണ്ടും വീണ്ടും ആസുരികൾ തന്നെ ആയിട്ടാണ് ജനിക്കുക. കാരണം അവര് ഒറ്റ ജന്മത്തിലും ഭഗവാനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഒരു സന്ദർഭം നോക്കൂ. വൈകുണ്ഠത്തിന്റെ കവാടമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, വൈകുണ്ഠ ദ്വാരം. അപ്പോ അവിടെ വൈകുണ്ഠത്തില് പോലും ദേഷ്യം പാടില്ല എന്ന് കാണിക്കുന്ന ഒരു കഥാസന്ദർഭമാണ് ഭാഗവതത്തിലുള്ള. ഇപ്പൊ ഇവിടെ ജയവിജയന്മാര് ദ്വാരപാലകന്മാരായിട്ടുണ്ട്. അപ്പോ അവിടെ എന്താണ്? അവിടെ സനകാദികള്, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്ന് 4 കുമാരന്മാര്. അവര് ആത്മജ്ഞാനികളാ, വേദപണ്ഡിതരാ, എല്ലാ ജ്ഞാനവും നേടിയിട്ടുള്ള ആ മഹാത്മാക്കളായിട്ടുള്ള 4 പേര് ഒരിക്കല് ഭഗവാനെ ദർശിക്കണം എന്നുള്ള ആഗ്രഹത്താല് വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ്. ഇപ്പൊ 7 കവാടങ്ങളുണ്ട്. 6 കവാടങ്ങളും കടന്നു വേഗത്തില് ഭഗവാനെ കാണാനുള്ള ആഗ്രഹത്തോണ്ട് പെട്ടെന്ന് പോവാണ്. അവര് 4 വയസ്സായ കുട്ടികളുടെ രൂപത്തിലാണ് എന്നും, അവർക്ക് പ്രായമാവില്ല. അങ്ങനെ അവര് 7ാമത്തെ കവാടത്തിലെത്തിയപ്പോ അവിടെ ജയവിജയന്മാര് 2 പാറാവുകാര് നിൽക്കുന്നുണ്ട്. കടത്തിവിട്ടില്ല. അപ്പോ ക്രോധിതരായിട്ട് അവര് ശപിച്ചു, പറഞ്ഞു, നിങ്ങൾ 2 പേരും 3 ജന്മം ആസുര യോനിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. അപ്പോഴേക്കും ഭഗവാൻ ഇതറിഞ്ഞു. ഭഗവാൻ ഓടി വന്നു, പറഞ്ഞു, ഓ, നിങ്ങളെ വേണ്ട വിധത്തിൽ സൽക്കരിക്കാൻ എനിക്ക് സാധിച്ചില്ല. അവരാണെങ്കിൽ ബുദ്ധിമോശം കൊണ്ട് നിങ്ങളെ അപമാനിച്ചു. അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരു എന്താ പറയാ, ഇവര് ശിഷ്യന്മാര് തെറ്റ് ചെയ്താല് സ്വാമിക്കാണ് അതിന്റെ ശിക്ഷ കിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് കാക്കല് വീണു. മഹാത്മാക്കളാണെന്ന് അറിയാതെ വന്നു പോയ തെറ്റാണ് എന്ന് പറഞ്ഞു. എത്ര ജന്മം വേണമെങ്കിലും അസുര യോനിയിൽ ജനിച്ചോട്ടെ, പക്ഷെ ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കാനുള്ള അങ്ങനെയുള്ള ഒരു ജന്മം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി, 3 ജന്മം എന്നവര് പറഞ്ഞ് അങ്ങനെ അവര് ആസുര യോനിയിൽ ജനിച്ചതാണ്. സത്യയുഗത്തിൽ അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ജനിച്ചു, ഭഗവാന്റെ കൈകളാൽ തന്നെ കൊല്ലപ്പെട്ടു. പിന്നെ ത്രേതായുഗത്തില് രാവണനും കുംഭകർണനുമായിട്ട് ജനിച്ചപ്പോ ശ്രീരാമചന്ദ്രനാൽ കൊല്ലപ്പെട്ടു. അതുപോലെ ദ്വാപരയുഗത്തില് ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് ജനിച്ചു അവര്. അപ്പോഴേ ശ്രീകൃഷ്ണന്റെ കൈകൾ കൊണ്ട്. അങ്ങനെ ആ 3 ജന്മവും കഴിഞ്ഞ് അവര് വീണ്ടും തിരിച്ച് ധാമത്തിലെത്തി എന്നാണ് കഥ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ പറയാണ് അർജുനനോട്, ആസുരീ ഗണങ്ങളില് ഇനി കുറെ ജന്മം എടുത്തു കഴിഞ്ഞാലും ഇവർക്ക് ബോധമില്ല, പിന്നെ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല. കാരണം അവരുടെ പ്രവൃത്തികൾ അങ്ങനെയാ. അങ്ങനെ ക്രമേണ അവര് അധികം നീചമായ തലങ്ങളിലേക്ക് താഴ്ന്നു പോവുകയേ ചെയ്യുള്ളൂ. അവർക്കൊരു പുരോഗതിയല്ല ഉണ്ടാവുക, ശ്രേയസ്സല്ല ഉണ്ടാവുക. അവര് അധികം ഇപ്പൊ ആനയായി, എന്താ പറയാ, പൂച്ചയായി, പുഴുവായി, അങ്ങനെ
അങ്ങനെ ഏറ്റവും നീചമായിട്ടുള്ള യോനികളിൽ ജനിക്കാൻ അവര് നിർബന്ധിതരാവുകയാണ് ചെയ്യുക. ആസുരികളുടെ ഗതിയാണത്. അപ്പോ ഭഗവാൻ കരുണാമൂർത്തിയൊക്കെ തന്നെയാണ്, എങ്കിലും ആസുരികളുടെ നേരെ കനിവുണ്ടാവില്ല. അപ്പോ ഇവര് ജന്മം തോറും അധപ്പതിച്ച് പൂച്ച, നായ, പന്നി ഒക്കെ ആയിത്തീരും. ആസുരികളെ വധിക്കുക എന്നുള്ളതും ഭഗവാന്റെ കരുണ തന്നെയാണ്. ഭഗവാന്റെ കൈകളാലെ വധിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം ഉണ്ടാവും. 21 ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. അപ്പൊ നരകത്തിന്റെ കവാടങ്ങൾ ഏതൊക്കെയാ? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ കാമം, ക്രോധം, ലോഭം എന്നിങ്ങനെയുള്ള ദുർഗുണങ്ങളുണ്ടല്ലോ, അത് ആത്മാവിന്റെ പതനത്തിന് കാരണമാവും. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ അത് ഉപേക്ഷിക്കും. കാമം, ക്രോധം, ലോഭം ഇവ നരകദ്വാരങ്ങളാണ്. 3 കാര്യങ്ങൾ അരുത്. ഭൗതികതയിൽ നിന്ന് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. 22 ഏതൈർവിമുക്ത കൗന്ദേയ ത്വമാദൈർസ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. കാമം, ക്രോധം, ലോഭം എന്നീ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവരുണ്ടല്ലോ, അവര് ആത്മസാക്ഷാത്കാരത്തിനു പറ്റുന്ന കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ അവര് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ അതൊക്കെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. കാമക്രോധ ലോഭങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഹരേ കൃഷ്ണ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ നമുക്ക് വേദവിധി പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, അല്ലെ? നിയമനിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് അങ്ങനെ നിയന്ത്രണ ജീവിതം നയിച്ച് നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ പറ്റും. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. അതാ ഇവിടെ പറയണേ. 23 യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇപ്പൊ ശാസ്ത്രത്തിനെ അനുസരിക്കണം, അല്ലെ? ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കാക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരുടെ ഗതി എന്താ? അവർക്ക് പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം പോലും അവർക്ക് ഉണ്ടാവില്ല. ഇപ്പൊ ശാസ്ത്രവിധികള് അതനുസരിക്കപ്പെടേണ്ടവ തന്നെയാണ്, അല്ലെ? ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാലെ പ്രേരിതരായി പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണത നേടാനാവില്ല. മനുഷ്യൻ ബുദ്ധിപൂർവം തന്റെ ജീവിതത്തിനെ സമുത്കൃഷ്ടമാക്കണം, അല്ലെ? അതിനുതകുന്ന ആ നിബന്ധനകളൊക്കെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോരുത്തരും. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അവര് തരം താഴ്ന്നു പോകും, അല്ലെ? നിഷിദ്ധമായത് ചെയ്തുകൂടാ. ഇപ്പൊ ശാസ്ത്രം അധ്യയനം ചെയ്യണം, അല്ലെ? ശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞത് നമ്മള് അത് മനസ്സിലാക്കണം. എന്നാ മാത്രമാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ പിക്ചർ നോക്കൂ. ഇത് ഒന്നാമത്തെ പിക്ചർ എന്താ കാണിക്കണേ? അന്ന് സത്യയുഗത്തില് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു. ദേവലോകവും അസുരലോകത്തിലുള്ളവര് തമ്മിലായിരുന്നു യുദ്ധം. എന്താണ് അന്നത്തെ ഈ ഹിരണ്യാക്ഷനെ വരാഹ രൂപത്തിൽ വന്നിട്ട് വിഷ്ണു വധിക്കുകയാണ്, അല്ലെ? ഹിരണ്യാക്ഷന്റെ അധാർമികത സഹിക്ക വയ്യാതെ. പിന്നെ ത്രേതായുഗത്തിലെത്തിയപ്പോ 2 രാജ്യങ്ങൾ തമ്മിലായി യുദ്ധം, ശ്രീരാമനും രാവണനും. പിന്നെ ദ്വാപര യുഗത്തിലെത്തിയപ്പോ ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബങ്ങള് തമ്മിലായി യുദ്ധം, പാണ്ഡവരും കൗരവരും. ഇന്നിപ്പോഴോ കലിയുഗാണ്, അല്ലെ? കലിയുഗത്തിൽ എന്താ? ഒരേ ആളില് തന്നെയാണ് ഈ ആസുരികതയും ദൈവികതയും ഉള്ളത്.
അപ്പോ നമ്മൾ എന്ത് വേണം? ഭഗവാൻ പറഞ്ഞു തന്നു ദൈവിക ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആസുരികത കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തന്നു. അപ്പൊ നമ്മള് ഈ ആസുരികതയൊക്കെ ഉപേക്ഷിക്കുക, ദൈവികത പ്രബലമാക്കി കൊണ്ടുവരാൻ നമ്മള് ശ്രമിക്കണം. 24 തസ്മാശ്ചാത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. ഇപ്പൊ എന്താണ് ശരി തെറ്റുകള് അറിയണം അല്ലെ, ഏത് ചെയ്യണം ഏത് ചെയ്യരുത് എന്നൊക്കെ വിവേകബുദ്ധിയോടെ മനസ്സിലാക്കണം അല്ലെ. ഇപ്പോ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കണം. അപ്പോഴാണ് നമുക്ക് ഉന്നതി ഉണ്ടാവുക എന്ന് പറഞ്ഞു തരാണ്. 24 ഹരീഷ്. വൈദിക വിധികള് അതെല്ലാം ഭഗവാനെ അറിയാനുള്ള വഴികൾ തന്നെയാണ്. ഭഗവത്ഗീതയിലൂടെയും ഭഗവാനെ അറിഞ്ഞ് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം നമ്മള്. വേദസംഹിതകളിൽ നിന്നും നേടാവുന്ന അറിവ് ഒക്കെ നേടിക്കഴിഞ്ഞു എന്നാണ് ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറയാണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം അല്ലെ. ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ് അത് എല്ലാത്തരം വീഴ്ചകൾക്കും കാരണമാവും, വലിയ അപരാധവുമാണ്. അതുകൊണ്ട് ശാസ്ത്രം പ്രമാണമാക്കി ആ വേദവിധി അനുസരിച്ച് ഒക്കെ നമ്മൾ ജീവിച്ചാൽ മാത്രമാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. ഇതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ഇപ്പൊ എന്ത് വേണം? ഭഗവാനെ അറിയാൻ ഭഗവത്ഗീതയിലൂടെ മുഴുവനായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക. അങ്ങനെ ചെയ്യുമ്പോ എല്ലാ വേദസംഹിതകളിലൂടെയുമുള്ള ജ്ഞാനം, അതിൽ നിന്നുള്ള ജ്ഞാനം അത്രയും ആ ഒരു കൃഷ്ണാവബോധമുള്ള ആ ഒരു വ്യക്തി നേടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. എന്താ ചൈതന്യ മഹാപ്രഭു എന്താ നമ്മൾക്ക് തന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നു അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത് അല്ലെ. 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ 3 കാര്യവും ചെയ്യണ്ടേ: നാമജപം, അതുപോലെ ഭഗവത് സേവനം, അതുപോലെ പ്രസാദമായിട്ട് ആഹാരം കഴിക്കല്. ആ 3ഉം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആള് വൈദിക സാഹിത്യത്തില് വേണ്ടും വണ്ണം അറിവ് നേടിയ ആളാണ് എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ ശാസ്ത്രങ്ങളെയൊക്കെ ആദരിക്കാത്തവര്, ആസുരീക സ്വഭാവത്തിലുള്ളവര്, അവർക്ക് അധപ്പതനാണ് ഉണ്ടാവുക എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പോ ദൈവിക ഗുണങ്ങൾ പറഞ്ഞു തന്നു, അവ പ്രബലമാക്കി കൊണ്ടുവരിക. അപ്പോഴാണ് നമുക്ക് പരമപദപ്രാപ്തിയിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെയാണ്? ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആദ്യ 3 ശ്ലോകങ്ങളിലുണ്ട്, അത് എഴുതിയാൽ മതി. 26 ദൈവിക ഗുണങ്ങൾ ചോദിച്ചിട്ടുണ്ട് അല്ലേ. ആദ്യത്തെ 3 ശ്ലോകങ്ങളുടെ ഭാവാർത്ഥത്തിൽ എഴുതിയാൽ മതി. പിന്നെ രണ്ടാമത്തെ, അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ഏതാ? ദൈവിക ഗുണം. ശ്ലോകം 20 ആരെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്?
ആസുരികളെ കുറിച്ചാണ് പറയുന്നത്. നിത്യഹങ്കാരം ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? നിത്യഹങ്കാരം അസുര ഗർവം ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം സ്വഭാവങ്ങൾ എങ്ങനെയാണ്? ദംഭോ ദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച, അല്ലേ? അതാണ്. ക്രോധം ലോഭം ഗർവ, അഹങ്കാര, അഭിമാനം, കാമം ക്രോധം, പാരുഷ്യം, അജ്ഞാനം ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ആ. അവർക്കില്ല. നിത്യഹങ്കാരം ബലം കാറും മാതാജി അതൊരിക്കലും കൂടി പറഞ്ഞു തരുമോ? ഏ അതേതോ ശ്ലോകാന്ന് പറഞ്ഞാൽ മതി. എന്നാ എഴുതി. നാലാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം എഴുതിയാ മതി. നാലാമത്തെ ഗർഭം, അഹങ്കാരം, അഭിമാനം, ആ അതെ. ക്രോധം, ക്രോധം, പാരുഷ്യം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അജ്ഞാനം. അസുര ഗുണങ്ങളാണ്. പിന്നെന്താ? നരകത്തിന്റെ മൂന്ന് ഏതാ? കവാടങ്ങൾ ഏതല്ല? കാമം, ഏതൊക്കെയാ? ക്രോധം, ലോഭം. കാമം, ക്രോധം, ലോഭം. കാമം, ക്രോധം, ക്രോധം, ലോഭം. ഹരേ കൃഷ്ണ മാതാജി, ലോഭം എന്ന് പറഞ്ഞ അത്യാഗ്രഹം എന്നാണോ മാതാജി? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ആ അതെ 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 അതെ. മാതാജി ആസുര സ്വഭാവത്തിലുള്ള സ്വഭാവങ്ങൾ എങ്ങനെയാണെന്നുള്ള ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവയാണ് ആ അല്ലേ? അത്രേ ഉള്ളൂ. ആ അത്ര എഴുതിയാ മതി ഇപ്പോ. ആ പിന്നെയും കുറെ ശ്ലോകങ്ങളിൽ ആസുരികയുടെ പറയുന്നുണ്ട്. ഇപ്പൊ അത് എഴുതണമെന്നില്ല. ബന്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ എന്തെല്ലാം? ആ എന്തൊക്കെയാ നമ്മൾ മുമ്പ് പറഞ്ഞതാ അല്ലെ? ഇന്ന് പറഞ്ഞില്ല. നരകത്തിന്റെ 3 കവാടങ്ങൾ അറിയില്ലേ? കാമം, ക്രോധം, ലോഭം. ആ എന്താണ്? കാമം, ക്രോധം, ബദ്ധനായ ലോഭം. ജീവാത്മാവിൽ കാണുന്ന 3 കാണുന്ന ദോഷങ്ങൾ. ദോഷങ്ങൾ. ആ നരകത്തിന്റെ കവാടങ്ങൾ. അവരുടെ ജീവാത്മാക്കൾക്ക്, ഇവിടെയുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നവരാണ് അല്ലേ? അവർക്ക് ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. ഇന്ദ്രിയങ്ങള് പെർഫെക്റ്റ് അല്ല. പിന്നെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട് അവർക്ക്. 3 അതായത് ഒന്ന് പറയാം. അതന്നെയപ്പൊ പറഞ്ഞേ. എന്താ പറഞ്ഞേ? എഴുതാൻ പറ്റില്ല. തെറ്റു പറ്റുന്നവരാണ്. ജീവാത്മാക്കൾക്ക് തെറ്റു പറ്റും. പിന്നെ അവര് ഇന്ദ്രിയങ്ങൾ പരിമിതങ്ങളാണ്. പിന്നെ എന്താണ്? വഞ്ചനാ പ്രവണത. നരകത്തിന്റെ 3 കവാടങ്ങൾ കാമം, ക്രോധം, ലോഭം അല്ലേ മാതാജി? അതെ. അന്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. ബന്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. 3 ദോഷങ്ങൾ പറഞ്ഞു കൊടുക്കൂ. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, ഏത് ശ്ലോകാന്ന് പറഞ്ഞാൽ മതി. ഏത് ശ്ലോകാണ് മാതാജി? ശ്ലോകം ഇല്ല അതില്. എന്നാ പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നില്ല. വഞ്ചന പ്രവണത തെറ്റുപറ്റും, ഇന്ദ്രിയങ്ങൾക്ക് പരിമിതമാണ്. പിന്നെ വ്യാമോഹശീലം. വഞ്ചന പ്രവണത തെറ്റുപറ്റാനുള്ള പ്രവണത, അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ. മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണമെന്ത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ആദരവില്ലായ്മ. ധർമ്മശാസ്ത്രങ്ങളെ അനാദരവ്. ധർമ്മശാസ്ത്രങ്ങളോടുള്ള അനാദരവ്. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാൻ. 3 കാര്യങ്ങള് അല്ലേ? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ആരാ? ദൈവികതയും ആസുരികതയും തമ്മിലാണോ മാതാജി? അവനവനിൽ തന്നെയുള്ള ഒരാളിൽ തന്നെ രണ്ടും ഉണ്ടാവും. കൗരവരും പാണ്ഡവരും മാതാജി വരുമോ? ഏതാ? ദ്വാപരയുഗത്തില. എന്താ വരുക? കേട്ടില്ല. മനസ്സിലായിട്ടില്ല മാതാജി. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം? കലിയുഗത്തില് പിന്നെ മനുഷ്യർ തമ്മിലല്ലേ? കൗരവരും പാണ്ഡവരും തമ്മില്.
അത് അത് ദ്വാപരയുഗത്തിലല്ലേ? കലിയുഗത്തിലല്ല. കലിയുഗത്തില് ഒരാളിൽ തന്നെ ദൈവികതയും ആസുരികതയും ഉണ്ടാവും. അസുരരും ദേവന്മാരും നമ്മളിൽ തന്നെ ദൈവികതയും ആസുരികതയും തമ്മിലുള്ള മത്സരം. വേറെ കഴിഞ്ഞോ? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. മാതാജി ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, എന്നാലും ഒരു കാര്യം ചോദിച്ചോട്ടെ. ആ ഈ സനാതന ധർമ്മം അങ്ങനെ അതെന്ന് വെച്ചാൽ എന്തുവാ, എന്തോ ഉദ്ദേശിക്കുന്നത്? സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ പറയാ, നമ്മളുടെ ഋഷീശ്വരന്മാരൊക്കെ ധാർമ്മികമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. വേദോപധിഷ്ഠിതമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ധർമ്മം തന്നെയാണ്. എല്ലാം വൈദികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ധർമ്മമാണ് സനാതന ധർമ്മം. അത് പുരാതനവുമാണ് നവവുമാണ്. പുരാതനമായിട്ടുള്ള ആ പറഞ്ഞു വെച്ചിട്ടുള്ള ആ ധർമ്മമാണ്, ധർമ്മശാസ്ത്രമാണ്. അത് ഇന്നും നിത്യനൂതനവുമാണ്. ഇന്നും അത് പ്രസക്തമാണ്. അതാണ് അതിനെ സനാതനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.